ഇടത് വലത് ഭരണത്തിന്റെ തൂക്കുപാലത്തോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് ബി ജെ പി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുനലൂർ തൂക്കുപാലത്തിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. ടി ബി ജംഗ്ഷനിൽ നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകർ മുദ്രാവാക്യങ്ങൾ മുഴക്കി നഗരം ചുറ്റിയാണ് തൂക്കുപാലത്തിന് മുന്നിൽ റീത്ത് വെച്ചത്. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം മണ്ഡലം പ്രസിഡന്റ് ആലഞ്ചേരി ജയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കമ്പകത്തടിയുടെ അഭാവമാണ് തൂക്കുപാലത്തിന്റെ പുനരുദ്ധാരണത്തിന് തടസ്സമെന്ന് അധികാരികൾ പറയുമ്പോഴും പത്ര ദൃശ്യമാധ്യമങ്ങൾ ഉൾപ്പെടെ തടി കണ്ടെത്തി നൽകിയിട്ടും പത്തനാപുരം എം എൽ എയും വനമന്ത്രിയുമായ കെ ബി ഗണേഷ് കുമാർ, പുനലൂർ എം എൽ എ കെ രാജു, നഗരസഭാ അധികൃതർ തുടങ്ങിയവരുടെ അനാസ്ഥയാണ് പുനരുദ്ധാരണം വൈകുന്നതിന്റെ കാരണമെന്നും ജയചന്ദ്രൻ ആരോപിച്ചു. നമുക്കറിയാൻ സാധിക്കും ഇതിന്റെ ശോചനീയാവസ്ഥയ്ക്ക് കാരണക്കാരൊക്കെയാണ്. നമുക്ക് പറയാൻ സാധിക്കും ഇവിടെ ഭരിച്ചിരുന്ന നഗരസഭ രണ്ടാമത് ഇവിടുത്തെ പുനലൂരിന്റെ എം എൽ എ ആയിട്ടുള്ള ശ്രീ അഡ്വക്കേറ്റ് കെ രാജു അവർ, രണ്ടാമത് ഇവിടുത്തെ പുരാവസ്തു വകുപ്പ്, അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരാളാണ് ഇവിടുത്തെ തൊട്ടടുത്തുള്ള നിയോജക മണ്ഡലത്തിൽ നിന്ന് ജയിച്ച മന്ത്രിയായിട്ടുള്ള വനം വകുപ്പ് മന്ത്രിയായിട്ടുള്ള ശ്രീമാൻ കെ ബി ഗണേഷ് കുമാർ. അദ്ദേഹം പറഞ്ഞു ഇപ്പോൾ കമ്പകത്തടി റെഡിയാക്കി തരാം. നമുക്കറിയാൻ സാധിക്കും കമ്പകത്തടിയെ കുറിച്ച് ചോദിച്ചു നടന്നു ഇവിടുത്തെ പത്രമാധ്യമങ്ങൾ, മനോരമ, മാതൃഭൂമി, ഇവിടുത്തെ വിശ്വമേടികൾ എല്ലാവരും പറഞ്ഞു എന്താണ് കമ്പകത്തടി കാട്ടിലുണ്ട്, കാണിച്ചു കൊടുത്തു. പാലം പുനരുദ്ധരിക്കാൻ അധികാരികൾ മുൻകൈയെടുത്തില്ലെങ്കിൽ ബി ജെ പി ശക്തമായ സമര പരിപാടികൾ ആരംഭിക്കുമെന്നും ഉദ്ഘാടകൻ കൂട്ടിച്ചേർത്തു. ബി ജെ പി മുനിസിപ്പൽ കമ്മിറ്റി പ്രസിഡന്റ് തുളസീധരൻപിള്ള അധ്യക്ഷനായിരുന്ന യോഗത്തിൽ മഹിളാ മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി ബി രാധാമണി, വടമൺ ബിജു, എൻ വാസുദേവൻ, ഇടമൺ റെജി തുടങ്ങിയവർ സംസാരിച്ചു. എം ഗോപകുമാർ, എം മനോജ്, പ്രിൻ പ്രസാദ്, പുഷ്പ വി പത്മകുമാരി, ബിനു സുദേവൻ, ഏരൂർ സുനിൽ തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. ലൈവ് വാർത്ത, പുനലൂർ.